ഗുഡ് മോർണിംഗ് എവരി വൺ. എന്താണ് നല്ല വിശേഷം? ഇതുണ്ട് ഞങ്ങളെ ബിൽഡിംഗ് ബാക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ പോണ കാര്യങ്ങൾക്ക് ഉഷാറല്ലേ. രാവിലെ തന്നെ ചുമ്മാ നടക്കാൻ വേണ്ടി ഇറങ്ങിയാണ് ഗൈസ്. രാവിലെ തന്നെ നടക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. സംഭവനെ കാണാൻ വലിയ ഇതൊന്നുമില്ല, വണ്ണൊന്നുമില്ല. പക്ഷെ രാവിലെ തന്നെ നടക്കുന്നത് നല്ലതാ. അങ്ങനെ നടക്കാൻ വേണ്ടി ഇറങ്ങിയാണ് ഗൈസ്. നിങ്ങൾക്കൊരു കാര്യം അറിയാം ഗൈസ്, എവിടെ നോക്കിയിട്ടുണ്ടെങ്കിലും ഊക്ക് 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 ഊക്കി കൊന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്. ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞു, എടിയാ ഞാനീ പറയാൻ പറ്റില്ല കേട്ടോ, എനിക്കിപ്പോൾ ചെറുതായിട്ട് വ്യൂസ് ഒക്കെ കയറുന്നുണ്ട്. പണ്ടൊക്കെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ 200 പേരാവാനായിട്ട് കുറച്ച് സമയം പിടിക്കും. ഇപ്പോൾ 1K ഒക്കെ പെട്ടെന്നാവുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഭാവിയിലെങ്ങാനും എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ആരെങ്കിലും എന്നെ കൂടെ സെൽഫി എടുക്കാൻ വരുമെന്ന് വെച്ചാൽ എൻ്റെ വൈഫിൻ്റെ അടുത്ത്. അപ്പം എൻ്റെ വൈഫ് പറയുന്നത് അത് ശരിയാ, ആറാട്ടൻ എന്നെ കൂടെ ഒക്കെ സെൽഫി എടുക്കാൻ ആൾക്കാരുണ്ടെന്ന്. അപ്പം ഞാനും ആറാട്ടണ്ണനും ഒന്നെന്ന് പറഞ്ഞു വരുന്നത് ഇരവും എൻ പകലും